നമുക്കിന്ന് കപ്പയും ബീഫും കഴിച്ചാലോ? ഞാൻ 1.5 കിലോ ബീഫ് കഴുകി വാല വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുക്കറിനകത്തോട്ടിട്ട് അതിനകത്ത് ആവശ്യമായ മസാല ഇട്ടു. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഞാൻ 2 വിസിൽ വരുന്നത് വരെ കുക്കറിൽ വേവിച്ചു. അതിനുശേഷം ചട്ടി എടുത്ത് വെള്ളം വറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ടു. 2 സ്ലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ടു. മൂത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ആവശ്യത്തിനിട്ടു, കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചു. അതിനുശേഷം വേവിച്ച് ബീഫും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി. ഞാൻ ഇച്ചിരി ബീഫിൻ്റെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു. ഞാൻ കപ്പ മഞ്ഞൾപ്പൊടി ഇല്ലാതെ അരപ്പില്ലാതെ വേവിച്ച് കടു വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ബീഫിൻ്റെ ഒപ്പം